പി വി അൻവർ എം എൽ എക്കെതിരെ ഫോൺ ചോർത്തിയതിന് കേസെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ പി വി അൻവർ മണ്ണാർക്കാട് പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയാണ്. അൻവറിന്റെ വാക്കുകളിലേക്ക്. സുഖ സൗകര്യങ്ങൾ പിന്നിലുള്ള ഓട്ടാണ്, ഇത് അധികകാലൊന്നും ഉണ്ടാവില്ല, അതൊന്ന് ആലോചിച്ചാൽ മതി. കാരണം ദുരന്തം വരുന്നത് കൂരാക്കൂരിട്ടിൽ ഒരു കറുത്ത പാറയിൽ ഒരു കറുകറുത്ത ഉറുമ്പ് കയറി വന്നാൽ കാണാൻ സാധിക്കുമോ എന്ന് നിങ്ങൾ ആലോചിക്കുക. നടന്ന് നീങ്ങി വരുന്നത് തന്നിലേക്ക് കൂടിയാണ്, എന്റെ വളർന്നു വരുന്ന കുട്ടികളുടെ തലമുറയിലേക്കാണ് എന്ന് ചിന്തിക്കാൻ പോലും ഒരാൾക്കും സമയമില്ല. വൈകുന്നേരം എന്ത് കഴിക്കണം, ഉച്ച കഴിഞ്ഞാൽ ഉറക്കാണ്. തൊഴിലാളികൾ വരെ ഉച്ചയോടുകൂടി പണി നിർത്തി, ഇഷ്ടം പോലെ പൈസ കിട്ടുന്നുണ്ട്. വീട്ടിൽ പോയി ഈ ടി വിയും കാര്യങ്ങളും കണ്ട് രാത്രിത്തെ ഭക്ഷണത്തെ കുറിച്ചാ, പിന്നെ വീട്ടിൽ തടസ്സം എന്താ? രാത്രി ഭക്ഷണം എന്താ? കുഴിയില്ല മന്തി, കുഴിയില്ലാത്ത മന്തി, എന്തെല്ലാം ഭക്ഷണങ്ങൾ നാട്ടിൽ കിട്ടുന്ന ചില സർവത്ത്, ഒരു സ്പെഷ്യൽ സർവത്ത് നിലമ്പൂരിലാ കൂടലൂർക്ക് കയറി നടത്തുന്നുണ്ട്. ചെക്കന്മാര് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് ബൈക്ക് പോവുന്നെയാ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. ചിലരിത് കുടിച്ച് അപ്പൊ തന്നെ തലപിന്നി വീഴുകയാണ്, ചിലര് ഛർദിക്കുന്നു എന്നാലും പിന്നെയും കുടിക്കും. എന്തോ ഒരു ലഹരി അത് കിട്ടുന്നുണ്ട്. ഐസ്ക്രീം പൊരിക്കുക, ലോകത്തെവിടെയും കേൾക്കുവോ? ലോകത്ത് ഇത് മലയാളിക്കും മലബാറിനും മാത്രമുള്ള പ്രത്യേകതയാണ്. അപ്പൊ രാത്രി കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കണക്കാ, എന്നിട്ടോ ഒന്നും ദഹിക്കൂല, ഒന്നും ദഹിക്കൂല. ഫുട്ബോൾ പോലത്തെ വയറുമായി നടക്കുന്നില്ലേ നമ്മളെ ചെറുപ്പക്കാര്? ശാരീരികമായ പ്രശ്നം കൊണ്ട് വയറുള്ളവരെ കുറിച്ചല്ലേ പറയുന്നത്, ഭക്ഷണം കഴിച്ച് വയറുണ്ടാക്കിയവർ. നാടാകെ ആശുപത്രി അല്ലേ, ഈ അങ്ങാടിയിൽ എത്ര ക്ലിനിക് ഉണ്ടാവും? അഞ്ചാറെണ്ണം. ഒരു 20 കൊല്ലം മുമ്പ് ഒരു ക്ലിനിക് ഈ നാട്ടിൽ ഉണ്ടാവില്ല, എനിക്കറിയാം. ഉണ്ടാവും തങ്കച്ച? ഉണ്ടാവില്ല. എന്താ ഈ രോഗത്തിന് മുഴുവൻ കാരണം? ഈ ഭക്ഷണം തന്നെ, ഈ തീറ്റ തിന്ന് മതിക്കുക. ഒരു ദഹനമില്ല. രാത്രി 12 മണിക്കാ ഭക്ഷണം കഴിക്കുക, അതുവരെ സിനിമയും സീരിയലും കണ്ടിരിക്കുക, എന്നിട്ടൊരു ഉറക്ക. രാവിലെ 8 മണിക്ക് 9 മണിക്ക് എണീക്കുക, എന്നിട്ടോ നാട്ടില് മുഴുവൻ ആശുപത്രി. എത്ര ഡയാലിസിസ് രോഗികൾ എനിക്ക് ചുറ്റുമുണ്ടാവും? എന്താ അതിന് കാരണം? പി വി അൻവറിനെതിരെ ഇപ്പോൾ പോലീസ് ഫോൺ ചോർത്തലിൽ കേസെടുത്തിരിക്കുകയാണ്. മണ്ണാർക്കാട്ടെ പൊതുവേദിയിൽ പി വി അൻവർ ഇതേക്കുറിച്ച് പ്രതികരിക്കുമോ എന്നാണ് ഉറ്റുനോക്കിയത്. എന്നാൽ ഇപ്പോൾ പി വി അൻവർ ജങ്ക് ഫുഡിനെതിരായ പോരാട്ടത്തിലാണ്.